ഹെൽത്തി ആയിട്ടുള്ള ലോ കലോറി ആയിട്ടുള്ള ഒരു റാപ്പാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. ഇതൊരു പ്രോൺസ് റാപ്പാണ്. ഹായ് ഓൾ, വെൽക്കം ബാക്ക് ടു ഏഞ്ചൽ ഡയറീസ്. അപ്പം ഇന്നത്തെ ഈ ഒരു റെസിപ്പി ഞാൻ കാണിക്കുന്നത്, ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 1 or 2 ഒക്കെ വട്ടം റാപ്പിൽ ഫില്ല് ചെയ്യാനുള്ളതുണ്ടായിരിക്കും. ഇത് ഞാൻ പക്ഷേ ഒരുമിച്ച് കാണിക്കുന്നത് മാത്രം. അപ്പോൾ ഇതിൻ്റെ അകത്ത് കേർഡാണ് ഞാൻ ആദ്യം കൊടുത്തത്. കേർഡും അതേപോലെ തന്നെ ഞാൻ ലബന എന്ന് പറയുന്ന ഒരു കേർഡിൻ്റെ തന്നെ കുറച്ചുകൂടി തിക്ക് ഫോമിലുള്ള ഒരു ഇതുണ്ട്, അതും ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കേർഡ് മാത്രം ആഡ് ചെയ്താൽ മതി. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, അതേപോലെ തന്നെ കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ടത്. മറ്റ് ചില്ലി പൗഡർ ഇട്ടാലും കുഴപ്പമില്ല, അതിനനുസരിച്ച് അളവ് കുറയ്ക്കാം. പിന്നെ വളരെ കുറച്ച് മല്ലിപ്പൊടിയാണ് ഇടുന്നത്. അതേപോലെ തന്നെ ഗരം മസാലപ്പൊടി ഇടുന്നുണ്ട് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. പിന്നെ അതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. അതേപോലെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് പിന്നെ ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നല്ലതായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാവരുടെയും നല്ല മിക്സ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇത് നല്ല ഒരു തിക്കായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസി കാണുന്നതിൻ്റെ കാരണം കേർഡ് നല്ല തിക്ക് കേർഡാണ്, മോര് പോലെയല്ല, നല്ല കട്ടി തൈരാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഉപ്പ് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ലബനയാണ് ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്നത്, ആ ഒരു തിക്നെസ് കിട്ടാനായിട്ട്. അപ്പം നിങ്ങൾ ഇല്ലെങ്കിൽ കട്ടി തൈര് ആഡ് ചെയ്താലും മതി. പിന്നെ ഞാൻ പ്രോൺസ് ഇടുന്നുണ്ട്. പ്രോൺസോ പനീറോ അങ്ങനെ നമ്മുടെ ഓപ്ഷൻ അനുസരിച്ച്, വെജിറ്റേറിയൻസ് ആണെങ്കിൽ പനീർ ആഡ് ചെയ്യാം. ഞാൻ പ്രോൺസ് ആഡ് ചെയ്യുന്നുണ്ട്, ഓർ ചിക്കൻ ആഡ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ഇഷ്ടം എന്താണോ അത് ആഡ് ചെയ്യുന്നു. പിന്നെ അതിനുശേഷം കുറച്ച് മഷ്റൂം ആഡ് ചെയ്യുന്നുണ്ട്, അതേപോലെ ക്യാബേജ്, അതേപോലെ തന്നെ കുറച്ച് തക്കാളി. ഇതിൻ്റെ അകത്ത് ഒണിയൻ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. അല്ല, ഇനി നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വെജിറ്റബിൾസ് വേറെ ആഡ് ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അപ്പം ഞാൻ ഇത്രയും വെജിറ്റബിൾസ് ആണ് ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് കൈ വെച്ച് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്, എല്ലാവരുടെയും നല്ലതായിട്ട് ആ ഒരു മസാലയൊക്കെ നല്ലതായിട്ട് പിടിക്കാനായിട്ട്. ഇനി നമുക്കിത് ബേക്ക് ചെയ്യാം ഓർ കുക്ക് ചെയ്യാം. അതിന് മുന്നേ ഞാനിത് ഫില്ല് ചെയ്യാൻ പോകുന്നത് ഒരു ക്യുനോവ റാപ്പിലാണ്. ഏത് റാപ്പ് വേണമെങ്കിൽ എടുക്കാം, ബട്ട് ഒരു ഹെൽത്തി ചോയ്സ് ആയിട്ട് ഞാൻ ക്യുനോവ റാപ്പാണ് ചൂസ് ചെയ്തേക്കുന്നത്. അപ്പം ഒരു ക്യുനോവ റാപ്പ് എടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം 123 അത്രയും റേഞ്ച് കാലറീസ് ആണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. ഓർ നിങ്ങൾക്ക് ഒരു ചപ്പാത്തി എടുത്താലും മതി, എന്തായാലും കുഴപ്പമില്ല. അങ്ങനത്തെ ഒരു റാപ്പ് എടുക്കുന്നു. ദെൻ അതിനുശേഷം ഞാൻ ഓയിൽ ജസ്റ്റ് ഒന്ന് തടവി കൊടുത്തിട്ടേ ഉള്ളൂ. അങ്ങനത്തെ ഒരു പാനിൽ, കാസ്റ്റ് ചെയ്യേണ്ട ഒരു പാനിലാണ് ഞാനിത് കുക്ക് ചെയ്യുന്നത്. ഓർ നമുക്ക് ബേക്ക് ചെയ്താലും മതി. ബേക്ക് ആയാലും ഒട്ടും ഓയിൽ വേണ്ട. ഇതിലൊരു വളരെ കുറച്ച് ഓയിലാണ്, ഞാൻ 1 ടീസ്പൂൺ ഓയിലാണ് ജസ്റ്റ് ഒന്ന് ഇതാക്കി കൊടുത്തേക്കുന്നത്. പിന്നെ ആ സൈഡിൽ കാണുന്ന പ്രോൺസ് എന്ന് പറയുന്നത് ഞാൻ ഇവിടെ ഹസ്ബൻഡായിട്ട് കുക്ക് ചെയ്യുന്നതാണ്. ലൈക്ക് ഓയിൽ ചെറുതായിട്ടൊന്ന് ഫ്രൈ എന്ന് പറയാൻ പറ്റില്ല, അങ്ങനെ ഡീപ്പ് ഫ്രൈ ഒന്നുമില്ല, ജസ്റ്റ് ഇതേപോലെ തന്നെ ആക്കി എടുക്കുന്നതാണ്. അത് ചോറിൻ്റെ കൂടെ കഴിക്കാനാണ്. അപ്പം അതും ഞാൻ അതിൻ്റെ അകത്ത് തന്നെ ചെയ്യുന്നു മാത്രം. പക്ഷേ ഇതിൻ്റെ അകത്ത് ഞാൻ കുക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് കുക്ക് പോലെ ആവുള്ളൂ, അങ്ങനെ ഫ്രൈ ആവില്ല, കാരണം ഒരുപാട് ഓയിൽ നമ്മൾ യൂസ് ചെയ്യുന്നില്ല. അതിനുശേഷം നമ്മൾ ക്യുനോവ റാപ്പിൻ്റെ അകത്ത് ഞാൻ വീണ്ടും ലബന തന്നെയാണ് ഫില്ല് ചെയ്യുന്നത്. കാരണം ഇതിൻ്റെ അകത്ത് ലെസ് കാലറീസ് ആണ് ആൻഡ് ഇത് ഹെൽത്തി ആണ്. ഇതിൻ്റെ അകത്ത് എന്താ പറയുക, അങ്ങനെ ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവമാണ്. കാരണം ഇത് കേർഡ് തന്നെയാണ്, പുളിയുണ്ട്, പക്ഷേ ഭയങ്കര ക്രീമി ടെക്സ്ചറാണ്. മയണൈസ് ഒക്കെ പോലെ നമുക്ക് ഫീൽ ചെയ്യും. നല്ലൊരു ഇതാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് ഫില്ലിങ് വേണമെങ്കിൽ കൊടുക്കാം, പക്ഷെ അത് ഹെൽത്തി ആയിരിക്കണം, അതേപോലെ തന്നെ കാലറി കുറവായിരിക്കണം. അതിൻ്റെ അകത്ത് കുറച്ച് ഹാലപ്പീനോ ഇടുന്നുണ്ട്, അത് സോൾട്ടഡ് ആണ്, പിക്കിൾഡ് ആണ്. അതേപോലെ ഞാനൊരു ലെറ്റ്യൂസ് എടുക്കുന്നുണ്ട്. ഇതിലും നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ട് കഴിക്കാൻ എന്തെങ്കിലും വെജിറ്റബിൾസ് ഒക്കെ വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം. ഹാലപ്പീനോ ഇപ്പം പിക്കിൾഡ് ആയതുകൊണ്ട് ഒരു പുളി ഒക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ എടുത്തത്. പിന്നെ അതിനുശേഷം മല്ലിയില ഇടുന്നുണ്ട്. എനിക്ക് മല്ലിയിലയുടെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മല്ലിയില എടുത്തത്. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്യാം, വേണമെങ്കിൽ എടുക്കാം, അത്രയേ ഉള്ളൂ. അപ്പം ഇത് മൊത്തം വരുന്നത് ഓൾമോസ്റ്റ് ഒരു 290 കാലറീസ് ആണ്. ഇതിനകത്ത് ഫില്ലിംഗ് കുറേ ഉണ്ടായിരുന്നു. ഞാനത് ഇതിൻ്റെ അകത്ത് ആവശ്യമായൊരു 3 ടേബിൾ സ്പൂണൊക്കെ അല്ലേ ഞാൻ എടുത്തുള്ളൂ, ബാക്കിയുള്ളത് ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ അത് മുഴുവൻ വരുമ്പോൾ ഒരുപാട് കാലറീസ് ആണ്. പക്ഷേ ഒരു 1 റാപ്പ് എടുക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് 290 കാലറീസ് ആണ്. സോ ഹോപ്പ് യു എൻജോയ് ദ വീഡിയോ. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.